ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷം? നമുക്കിന്നൊരു ചീര തോരൻ ഉണ്ടാക്കി നോക്കാം. എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഒരു ചട്ടി എടുത്ത് അതിൽ 1 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്ത് അത് മൂത്ത് വരുമ്പോൾ വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഈ ചീര ഞാനൊന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ട്. എന്നിട്ട് ആ ചീര ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു പിടി തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. വെന്ത് വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ഉപയോഗിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്ത് നോക്കൂ.